പൊന്ന് മക്കളെ, കമലഹാസൻ ഇപ്പോൾ ഒരു തീയും കൊളുത്തിട്ടുണ്ട്. നാട് മൊത്തം ഇപ്പം അതാ ചർച്ച. അതായത് സിനിമ ഫോളോ ചെയ്യണവരെ പ്ലേലിസ്റ്റിൽ അധികം വരുന്ന സംഭവം ഇപ്പം അതാണ്. തഗ് ലൈഫിൻ്റെ ഓഡിയോ ലോഞ്ചിൽ ശിവരാജ് കുമാറിനെ നോക്കിയിട്ട് നിങ്ങളുടെ ഭാഷ, അതായത് കന്നഡ ഭാഷയും തമിഴിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. സംഭവം ഞാൻ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ വലിയ സാമ്യമൊന്നുമില്ല. ഒക്കെ ദ്രാവിഡ ഭാഷയിൽ നിന്നാണ് ഉണ്ടായിരുന്നത്. അതായത് ദ്രാവിഡന്മാരുടെ കൾച്ചറിൽ നിന്നാണ് ഈ എല്ലാ ഭാഷകളും മലയാളം, തമിഴ്, തെലുങ്ക് ഒക്കെ ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. മൂപ്പര് പറഞ്ഞത് ഇപ്പം എന്താ വെച്ചാൽ ഇവിടെ കർണാടകയിൽ ഫുള്ള് പ്രശ്നമാണ്. അവിടുത്തെ വലിയ വലിയ ആൾക്കാരൊക്കെ, അതായത് നരസിംഹ എന്ന് പറഞ്ഞ ഫിലിം ചേംബറിൻ്റെ ഏതൊരു വലിയ സംഭവമായിട്ടുള്ള ആളൊക്കെ ഇതിനെതിരായിട്ട് ഭയങ്കരമായി പ്രശ്നം ഉണ്ടാക്കി കേസ് കൊടുത്തു. കമലഹാസനെ കോടതിയിൽ വിളിച്ചു വരുത്തി. കോടതിയിൽ മാപ്പ് പറയാൻ കോടതി പറഞ്ഞപ്പോൾ മൂപ്പര് പറയില്ല, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നും പറഞ്ഞിരിക്കുകയാണ്. പടം ഇനി കർണാടകയിൽ റിലീസ് ചെയ്യിക്കൂല. അവിടെ പോസ്റ്ററും ബാനറൊക്കെ തച്ചു കൊടുക്കുകയാണ്, ഫാൻസിനെയൊക്കെ പോയി അടിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ ശിവരാജ് കുമാറാണെങ്കിൽ മൂപ്പര് നൈസായിട്ട് തടിയും തപ്പി. എന്താ സംഭവം ചോദിച്ചാൽ ആദ്യം സപ്പോർട്ട് ചെയ്തു, പിന്നെ മിക്സാക്കി നിന്നു, പിന്നെ പറഞ്ഞു എനിക്ക് മൂപ്പരോട് പേഴ്സണലി ഒരു പ്രശ്നമില്ല പറഞ്ഞു. ഇപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്കറിയില്ല, ഞാനത് കേട്ടിട്ട് തന്നെ ഇല്ല എന്നൊക്കെ പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് പോലെയാണ് ഇപ്പോൾ ഏകദേശം തമിഴ്നാട്ടിലും കർണാടകയിലും. അല്ലെങ്കിൽ കാവേരി പ്രശ്നം കിടക്കുന്നുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഇപ്പോൾ ഇവർ രണ്ടുപേരുടെ ഈ സംഭവം കാരണം തെലുങ്കും തമിഴും തമ്മിൽ ഭയങ്കര പ്രശ്നം. പടം റിലീസ് ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് കർണാടകക്കാർ. എന്തായാലും നോക്കി നോക്കാം. വിജയുടെ പാർട്ടിയൊക്കെ ഇപ്പോൾ ഇതിൽ കമലഹാസനെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. KVN പ്രൊഡക്ഷൻസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കെന്തായാലും നോക്കി നോക്കാം. മിക്കവാറും പടം കർണാടക റിലീസ് ഉണ്ടാവില്ല, പക്ഷേ 5-ാം തീയതി പടം ഇവിടെ കേരളത്തിലും എല്ലായിടത്തും റിലീസ് ഉണ്ട്, കർണാടക ഒഴിച്ച്. നമുക്കെന്തായാലും പടം കണ്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം. തഗ് ലൈഫ്.